ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ ചന്ദ്ര ജയ ഗൗരഭക്തവൃന്ദ ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ ചന്ദ്ര ജയ ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ ചരിതാമൃതം അധ്യായം 4 അല്ലെ, ആദ്യ രീതിയിൽ 4ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്നലെ എടുത്ത പകുതി വരത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന്റെ രഹസ്യ കാരണങ്ങൾ. ഇതിലെ പ്രധാനപ്പെട്ട കുറച്ച് ശ്ലോകങ്ങൾ, അവസാന ഭാഗങ്ങളിൽ വരുന്ന ശ്ലോകങ്ങളാണ് ഇതിനായിട്ട് സ്ലൈഡിൽ അത് കാണിക്കാം. ഇത് ഞാൻ വായിച്ചിട്ട് പോവാം. അപ്പൊ നമ്മൾ ഇന്നലെ അവസാനമായിട്ട് വായിച്ചിട്ടുള്ളത് 145ാമത്തെ ശ്ലോകമായിരുന്നു. രാധാറാണിയുടെ സ്ഥാനം അനുഭവിച്ച് അറിയാനായിട്ട് മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു കഴിഞ്ഞ ശ്ലോകങ്ങൾ പറഞ്ഞത്. 146ാമത്തെ ശ്ലോകം. അഭൂതപൂർവവും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതുമായ മാധുര്യത്തിന്റെ സമൃദ്ധി എന്നെക്കാളേറെ ആർക്ക് പ്രകടമാക്കാൻ സാധിക്കും? ആ കഷ്ടം, ഈ സൗന്ദര്യം കണ്ടിട്ട് വീണ്ടും വിചാരമില്ലാതെ ഞാനും അത് ശ്രീമതി രാധാറാണിയെ പോലെ ആസ്വദിക്കാൻ ആഗ്രഹിക്കും. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജു മാതാജി കേൾക്കാലോ അല്ലെ? കേൾക്കാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീഡിയോ ചെറിയ പ്രശ്നം ഉള്ളതുകൊണ്ട് ഓണാക്കാൻ. ഹരേ കൃഷ്ണ. വീണ്ടും 147ാമത്തെ ശ്ലോകം. കൃഷ്ണന്റെ സൗന്ദര്യത്തിന് ഒരു സ്വാഭാവിക ശക്തിയുണ്ട്. അത് എല്ലാ ശ്രീകൃഷ്ണന്മാരെയും എന്തിന് കൃഷ്ണനെ പോലും ഉലകം കൊള്ളിക്കുന്നു. കൃഷ്ണന്റെ മധുരമായിട്ടുള്ള ശബ്ദവും വേണുനാദവും സൗന്ദര്യവും സർവ മനസ്സുകളെയും ആകർഷിക്കുന്നു. ആ മാധുര്യം ആസ്വദിക്കുന്നതിന് അവിടുന്ന് പോലും സ്വയം യത്നിക്കുന്നു. ആ മാധുര്യ അമൃതം സദാ പാനം ചെയ്യുന്ന ഒരുവന് ഒരിക്കലും തൃപ്തി വരുന്നില്ല, മറിച്ച് അവന്റെ ദാഹം അനവരതം വർദ്ധിക്കുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി അതൃപ്തി മൂലം ബ്രഹ്മാവിനെ അവിദഗ്ധനെന്നും നന്നായി സൃഷ്ടിക്കാൻ അറിയാത്തവനെന്നും കുറ്റപ്പെടുത്താൻ ആരംഭിക്കുന്നു. കോടിനേത്രനാഹിദില സബെദില ദോയി താഹദെ നിമിഷേ കൃഷ്ണ ഹിദേ ബിവ മുനി. കോടിനേത്രനാഹിദില സബെദില ദോയി താഹദെ നിമിഷ കൃഷ്ണ ഹിദേ കിബത് മുനി. കൃഷ്ണന്റെ സൗന്ദര്യം ദർശിക്കുന്നതിന് അദ്ദേഹം കോടിക്കണക്കിന് കണ്ണുകൾ നൽകിയില്ല. അവിടുന്ന് 2 കണ്ണുകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. അവയും ചിമ്മുന്നവയാണ്. കൃഷ്ണന്റെ മനോഹരമായ മുഖം ഞാൻ പിന്നെങ്ങനെ കാണും? ഗോപികമാര് ഭഗവാനെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് ഇടയ്ക്കിടെ നമ്മുടെ കണ്ണിന്റെ എന്താ പറയാ മിഴികൾ ഇങ്ങനെ അടയും അല്ലെ, കൺപോളകൾ അടഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഗോപികമാർ പറയുന്നു, ഈ ബ്രഹ്മാവിനോട് പറയുന്നു, നിങ്ങൾ എന്തൊരു സൃഷ്ടിയാണ് നടത്തിയിട്ടുള്ളത് എന്ന് പറയുന്നു. ആ കണ്ണുകൾ ഇങ്ങനെ ചിമ്മുന്നത് കൊണ്ട് ആ സമയം ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കോടിക്കണക്കിന് കണ്ണുകൾ നൽകിയതുമില്ല എന്ന് പറയുന്നു. കോടിക്കണക്കിന് കണ്ണുകൾ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഭഗവാനെ നോക്കാമായിരുന്നു. ഈ ഉള്ള കണ്ണ് തന്നെ അത് ശരിയായ രീതിയിലല്ല, അങ്ങയുടെ സൃഷ്ടി ശരിയല്ല എന്ന് ബ്രഹ്മാവിനോട് പറയുന്നു.
ബ്രഹ്മാവ് ഇങ്ങനെയുള്ള കണ്ണുകളാണ് നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞു അല്ലെ. കൺപോളകളില്ലാത്ത കണ്ണ് ആർക്കാ ഉള്ളത് അറിയാവോ? ആർക്കെങ്കിലും? ആർക്കാണ് കൺപോളകൾ ഉള്ളത്? കണ്ണുകൾ ആർക്കാ ഉള്ളത്? നമുക്കൊന്നും ഉണ്ടാവില്ല, ഭഗവാന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതാണ് ഭഗവാൻ? ജഗന്നാഥ് ഭഗവാൻ. ഹരിബോൾ, ഹരേ കൃഷ്ണ. ഓക്കെ, അനിതാണ് കൃഷ്ണ മാതാജി. ജഗന്നാഥ് ഭഗവാനാണ്. ജഗന്നാഥ് ഭഗവാന് സദാസമയം ഭക്തന്മാരെ കാണുവാനായിട്ട് കണ്ണിന് കൺപോളകളില്ല. അതുകൊണ്ട് തന്നെ ജഗന്നാഥ ഭഗവാൻ ഉറങ്ങില്ല എന്ന് പറയും. മുഴുവൻ സമയവും ഭക്തന്മാർക്ക് ദർശനം നൽകും അല്ലെ. മറ്റൊരു ക്ഷേത്രത്തിലും പോയി കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലൊന്നും ദർശനം എടുക്കാം. ജഗന്നാഥപുരിയിൽ പോയി കഴിഞ്ഞാൽ രാത്രിയിലും ദർശനം എടുക്കാം, പ്രസാദം ലഭിക്കില്ല. രാത്രിയിൽ 2 മണിക്കൂർ വിശ്രമിക്കും. അപ്പൊ ആ സമയത്ത് ദേവന്മാര് വന്നിട്ട് കാണുന്നു എന്നവർ. ജഗന്നാഥനെ കാണാനായിട്ട് ദേവന്മാര് വരും. അപ്പൊ ആ സമയത്ത് 2 മണിക്കൂർ നടയടക്കും. എങ്കിലും ജഗന്നാഥൻ ഉറങ്ങുന്നില്ല, വിശ്രമിക്കുന്നില്ല. അവിടെ ദേവന്മാര് വരുന്നു ഭഗവാനെ കാണാനായിട്ട്. അപ്പൊ അതേപോലെ സദാസമയവും കൃഷ്ണനെ കാണാനുള്ള കണ്ണുകളാണ് ഗോപികമാർ ആഗ്രഹിച്ചിട്ടുള്ളത്. എന്നാൽ ബ്രഹ്മാവ് നൽകിയിട്ടുള്ള ഈ കണ്ണുകള് അപൂർണമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ശരിയായ രീതിയിൽ ഉള്ളതല്ല എന്ന് ബ്രഹ്മാവിനോട് പറയും. ബ്രഹ്മാവിനെ കൂടെ കുറ്റം പറയും. അപ്പോ യഥാർത്ഥത്തിൽ അവർക്ക് അങ്ങനെയാണ്, സദാസമയവും ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കണം, ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കണം. ഗോപികമാർ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, പകൽ നേരത്ത് അങ്ങ് വനത്തിലേക്ക് പോവുകയും ചുരുൾമുടിയാൽ ചുറ്റപ്പെട്ട അങ്ങയുടെ സുന്ദരമുഖം കാണാൻ ഞങ്ങൾക്ക് കഴിയാതെ വരികയും ചെയ്യുമ്പോൾ ഒരു നിമിഷാർദ്ധം, ഒരു യുഗം പോലെ തോന്നുന്നു. ഞങ്ങൾ അങ്ങയെ ഓർമ്മിക്കുന്ന യുഗം പോലെ തോന്നുന്നു. ഞങ്ങൾ അങ്ങയെ ദർശിക്കുന്ന കണ്ണുകൾക്ക് മേൽ കൺപോളകൾ രൂപകൽപ്പന ചെയ്ത ബ്രഹ്മാവ് വെറുമൊരു വിഡ്ഢിയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ തോന്നിപ്പോകുന്നു. ഇത് ശ്രീമദ് ഭാഗവത്തിലെയും ഗോപികമാർ പറയുന്നതാണ്, ഗോപികാഗീതത്തില്. അപ്പോ ഇങ്ങനെയുള്ള കണ്ണുകൾ നൽകിയിട്ടുള്ള ബ്രഹ്മാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അടതിയദ്ഭവാനഗ്നികാനനം ത്രിഡുയുഗായതേ ത്വാമപശ്യതാം കുടിലകുന്തളം ശ്രീമുഖം ചതേ ജഡ ഉദീഷതാം ഭസ്മകൃത്കൃശാം. ഇപ്പോ ബ്രഹ്മാവ് ശരിയായ രീതിയിലല്ല കണ്ണുകൾ നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതിങ്ങനെ മിഴികൾ അടഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന്. ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ഓരോ നിമിഷവും യുഗങ്ങൾ പോലെ തോന്നുന്നു എന്ന് പറയുന്നല്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ശിക്ഷാഷ്ടകത്തിലും പറയുന്നു, യുഗായുധം നിമിഷേണ ചക്ഷുഷാ പ്രാവൃഷായുധം ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദ വിരഹ. ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ യുഗങ്ങൾ പോലെ തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ ഭഗവാനില്ലാത്ത, ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ആ സമയം ഈ ജഗത്ത്, ലോകം മുഴുവൻ ശൂന്യമായിട്ട് അനുഭവപ്പെടുന്നതെന്ന് പറയുന്നു ചൈതന്യ മഹാപ്രഭു. ഗോപികമാർ ദീർഘകാലത്തെ വിരഹത്തിന് ശേഷം അവരുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ കുരുക്ഷേത്രത്തിൽ കണ്ടു. അവർ അവരുടെ നേത്രങ്ങളിലൂടെ അവിടുന്ന് അവരുടെ ഹൃദയങ്ങളിൽ ആലിംഗനം ചെയ്ത് ഉറപ്പിക്കുകയും പരിപൂർണരായ യോഗികൾക്ക് പോലും നേടാൻ കഴിയാത്ത സമന്ത്രമായ ആനന്ദം നേടുകയും ചെയ്തു. ഗോപികമാർ തങ്ങളുടെ കാഴ്ചക്ക് തടസ്സമുണ്ടാക്കുന്ന കൺപോളകൾ സൃഷ്ടിച്ചതിനെ സൃഷ്ടാവിനെ ശപിച്ചു. കണ്ണുകൾക്ക് കൃഷ്ണന്റെ ദർശനത്തിലൂടെ അല്ലാത്ത മറ്റൊന്നിനൂടെയും സാഫല്യം ലഭിക്കില്ല. ആരെല്ലാം അവിടുന്ന് കാണുന്നുവോ അവരാണ് പരമഭാഗ്യം. അപ്പോ നമ്മുടെ കണ്ണുകൾ എന്ന് പറയുന്നത് മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കാണുവാനും ആസ്വദിക്കാനുമുള്ള അല്ലെ, ഭഗവാനെ കാണുവാൻ. അംബരീഷ് മഹാരാജാവിന്റെ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് ഉള്ള ആ ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗത്തിൽ പറഞ്ഞു, മുകുന്ദലിംഗാലയ ദർശനേ ദൃശ്യം. അല്ലെ, നമ്മുടെ കണ്ണുകള് ആ മുകുന്ദന്റെ രൂപം കാണുന്നതിനാണ്, വിഗ്രഹങ്ങൾ ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. ഗോപികമാർ പറഞ്ഞു, അല്ലയോ സഖിമാരെ, നന്ദമഹാരാജാവിന്റെ പുത്രന്മാരുടെ സുന്ദരമുഖങ്ങൾ കാണുന്ന കണ്ണുകൾ തീർച്ചയായിട്ടും ഭാഗ്യമുള്ളവയാണ്. ഈ 2 പുത്രന്മാർ ഗോക്കളെ തെളിച്ചുകൊണ്ടും ചങ്ങാതിമാരാൽ ചുറ്റപ്പെട്ടും വനത്തിൽ പ്രവേശിക്കവേ അവരുടെ ഓടക്കുഴലുകൾ അധരങ്ങളിൽ ചേർക്കുകയോ വൃന്ദാനവാസികൾക്ക് മേൽ ഹൃദ്യമായി കടാക്ഷിക്കുകയോ ചെയ്യുന്നു. നേത്രങ്ങളുള്ളവർക്ക് ദർശനയോഗ്യമായി ഇതിൽ പരം മറ്റൊന്നില്ലെന്ന് നാം കരുതുന്നു. പ്രഭുപാദരിയുടെ പറയുന്നു, ഒരുവൻ മതിയായ ഭാഗ്യമുള്ളവനാണെങ്കിൽ അവന് ഗോപികമാരെ പോലെ കൃഷ്ണനെ നിരന്തരം കാണാൻ കഴിയും. കണ്ണുകളിൽ പ്രേമത്തിന്റെ അഞ്ജനമെഴുതിയ വിശുദ്ധർക്ക്
ശ്യാമസുന്ദരനെ കൃഷ്ണനെ അവരുടെ ഹൃദയങ്ങളിൽ കാണാൻ കഴിയുമെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അപ്പോ എന്താ പറയാ, പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകിയന്ത്യം ശ്യാമസുന്ദരമജിത്തെ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷൻ തമഹം ഭജാം ബ്രഹ്മസംഹിത. പ്രേമാഞ്ജനചുരിത എന്താണ്, നമ്മുടെ കണ്ണുകള് കൃഷ്ണനോടുള്ള പ്രേമം, കൃഷ്ണഭക്തി, പ്രേമഭക്തി കൊണ്ട് എഴുതണം എന്ന് പറയുന്നത് അല്ലെ. അല്ലാതെ മറ്റുള്ള കാജലൊന്നും ഉപയോഗിച്ചിട്ട് എഴുതിയിട്ട് യാതൊരു കാര്യമില്ല, ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചന. അപ്പോ അങ്ങനെയുള്ള പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു. ഭക്തന്മാരുടെ ഹൃദയത്തില് ഭഗവാൻ ശ്യാമസുന്ദരത്തില് സുന്ദര രൂപത്തില് വസിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു. മധുരയിലെ സ്ത്രീകൾ പറഞ്ഞു, ഗോപികമാർ എന്തു തപശ്ശേരികളാവും മനുഷ്യച്ചുണ്ടാവുക. അവരുടെ കണ്ണുകളാൽ അവർ സൗന്ദര്യധാമവും നിരുപവുമായ കൃഷ്ണന്റെ രൂപാമൃതം സദാ പാനം ചെയ്യുന്നു. ആ മനോഹാരിതയാണ് സർവ സൗന്ദര്യത്തിന്റെയും യശസ്സിന്റെയും ഐശ്വര്യത്തിന്റെയും നിവാസസ്ഥാനം. അത് സ്വയം പരിപൂർണവും നിത്യ നൂതനവും അത്യന്തം വിരളവുമാണ്. കൃഷ്ണന്റെ മാധുര്യം അപൂർണമാണ്. അവിടുത്തെ ബലവും അതുപോലെ തന്നെ അപൂർവമാണ്. അങ്ങനെയുള്ള സൗന്ദര്യത്തെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ മനസ്സ് ചഞ്ചലമായി തീരുന്നു. ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം അവിടുന്ന് തന്നെ ആകർഷിക്കുന്നു. പക്ഷേ അവിടുന്ന് അത് പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയാത്തതിനാൽ മനസ്സിൽ ദുഃഖം നിറയുന്നു. ഇത് കൃഷ്ണന്റെ രണ്ടാമത്തെ ആഗ്രഹത്തിന്റെ വിവരണമാണ്. ഇപ്പോൾ ദയവായി മൂന്നാമത്തേത് ഞാൻ വിവരിക്കാം. ഈ രസത്തിന്റെ സിദ്ധാന്തം അത്യന്തം അഗാധമാണ്. സ്വരൂപ് ദാമോദരന് മാത്രമേ അതിനെപ്പറ്റി കൂടുതൽ അറിയുകയുള്ളൂ. അത് അറിയാമെന്ന് അവകാശപ്പെടുന്ന ആരായാലും അവരത് അദ്ദേഹത്തിൽ നിന്ന് ശ്രവിച്ചതായിരിക്കും. കാരണം അദ്ദേഹമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഏറ്റവും അന്തരംഗ സഹചാരി. നമ്മള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വരൂപ് ദാമോദരും രാമാനന്ദറായി ഇവരൊക്കെ ഭഗവാന്റെ അഷ്ടസഖിമാരിൽ പ്രധാനമായിട്ടുള്ള ലളിതാ വിശാഖമാരാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിയാം അല്ലെ. ഗോപസ്ത്രീകളുടെ പ്രേമം രൂഢഭാവം എന്ന് വിളിക്കപ്പെടുന്നു. അത് വിശുദ്ധവും കളങ്കമറ്റതുമാണ്. അതൊരിക്കലും കാമമല്ല. അപ്പോ ഗോപികമാർക്ക് ഭഗവാനോടുള്ള ആ സ്നേഹം എന്ന് പറയുന്നത് പ്രേമബന്ധമാണ്. ഇവിടെ ഈ ഭൗതിക ലോകത്ത് കാണുന്നതൊക്കെ കാമമാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ ഇനി വിവരിക്കുന്ന കാര്യങ്ങള് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മള് എന്താ പറയാ, നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കാമം വെച്ചിട്ട് ഒരിക്കലും അത് താരതമ്യം ചെയ്യരുത്. ഇത് അതീന്ദ്രിയമായിട്ടുള്ള പ്രേമബന്ധമാണ് ഭഗവാന്റേത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ ഉള്ളതാണ്. എന്നാലും ഞാൻ അത് ഇവിടെ ഇപ്പോഴേ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നാലും പിന്നെ ഇവിടെ പറയുന്നു, ഇനി എടുക്കാൻ പോകുന്നതാണ് 210 ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണരസഹായ ഗുരു ബാന്ധവ പ്രേയസി ഗോപിക ഹയനെ പ്രിയ ശിഷ്യ സഖിദാസി. ഗോപികമാർ ഭഗവാൻ കൃഷ്ണന്റെ സഹായികളും ഗുരുക്കന്മാരും സുഹൃത്തുക്കളും പത്നിമാരും പ്രിയ ശിഷ്യകളും സഖികളും വൃത്യകളുമാണ്. അപ്പോ എന്താ പറയുന്നത്, ഭഗവാന്റെ കൂടെയുള്ള ഗോപികമാരൊക്കെ ഭഗവാന്റെ സഹായികളാണ്, ഭഗവാന്റെ ഗുരുക്കന്മാരാണ്, ഭഗവാന്റെ സുഹൃത്തുക്കളാണ്, പത്നിമാരാണ്, പ്രിയ ശിഷ്യകളും സഖികളും വൃത്യകളുമാണ്. പിന്നെ അതിനടുത്ത ശ്ലോകത്തിൽ പറയുന്നത് 211 സഹായ ഗുരവ ശിഷ്യ ഭുജിഷ്യ ബാന്ധവ സ്ത്രീയ സത്യം വദാമി തേ പാർത്ഥ ഗോപ്യ കിമ്മേ ഭവന്തിന. അല്ലയോ പാർത്ഥ, ഞാൻ നിന്നോട് സത്യമാണ് പറയുന്നത്. ഗോപികമാർ എനിക്ക് സഹായികളും ഗുരുക്കന്മാരും ശിഷ്യകളും വൃത്യരും സുഹൃത്തുക്കളും പത്നിമാരുമാണ്. അവർ എനിക്ക് എന്താണ് അല്ലാത്തതെന്ന് എനിക്കറിയില്ല. ഈ ശ്ലോകം ഗോപി പ്രേമാമൃതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ പറയപ്പെട്ടതാണ്.
അപ്പോൾ ഭഗവാൻ സ്വയം പറയുന്നതാണ്. പിന്നെ അതിനടുത്ത ശ്ലോകം കൂടി നോക്കാം. ഇതില് 200-ലാം 212 അങ്ങനെയെല്ലാം വരുന്നതാണ് 210. പക്ഷെ ഇത് ഇവിടെ പറയാൻ എന്താ കാരണം എന്ന് വെച്ചാൽ ഇനി വരുന്ന ഭാഗങ്ങൾ കുറച്ച് അങ്ങനെ എന്താ പറയാ ഡീപ്പായിട്ടുള്ള ഭഗവാനും ഗോപികമാരുമായിട്ടുള്ള ലീലകളെ കുറിച്ചൊക്കെ പറയുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഭഗവാൻ തന്നെ നേരിട്ടിട പറയുന്നു, അവരൊക്കെ എന്റെ ഗുരുക്കന്മാരാണ്, എന്റെ സഹായികളാണ്, എന്റെ സഖിമാരാണ്, എന്റെ ശിഷ്യകളാണ്, വൃദ്ധരാണ്. അവരുമായിട്ട് ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള പ്രേമബന്ധമാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള കാമമല്ല, അല്ലെ? അവരൊക്കെ ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട്. ഈ ഭൗതിക ലോകത്തിൽ എന്തെങ്കിലും സ്നേഹങ്ങൾ ഉണ്ടെങ്കിൽ അത് സ്വയം തൃപ്തനാവാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതിനെയാണ് കാമം എന്ന് പറയുന്നത്. ഗോപിക ജനേന കൃഷ്ണരാമനേര വാഞ്ചിത പ്രേമസേവ പരിപാടി ഇഷ്ടസമിഹിത. ഗോപികമാർക്ക് കൃഷ്ണന്റെ ഇച്ഛകൾ അറിയാം. അവിടുത്തെ സന്തോഷത്തിന് വേണ്ടി പ്രേമഭരിത സേവനം എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നും അവർക്കറിയാം. അവർ അവരുടെ പ്രിയതമന്റെ സംതൃപ്തിക്ക് വേണ്ടി തങ്ങളുടെ സേവനം വിദഗ്ധമായി നിർവഹിക്കുന്നു. മന്മഹാത്മ്യം മത്സപര്യാം മന്മനോഗതം ജാനന്തി ഗോപിക പാർത്ഥ നാന്യ ജാനന്തി തത്വത. ഗോപികമാർക്ക് എന്റെ മഹാത്മ്യവും സേവനവും മനോഗതവും എന്നെ ബഹുമാനിക്കാനും അറിയാം. മറ്റുള്ളവർക്ക് യഥാർത്ഥത്തിൽ അറിയാൻ കഴിയില്ല. അപ്പോ ഈ ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിക്കുന്നത് എന്താണ്? ഭഗവാൻ തന്നെ സ്വയം പറയുന്നു, ഗോപികമാർ എന്റെ സഹായികളും ഗുരുക്കന്മാരും സുഹൃത്തുക്കളും പത്നിമാരും പ്രിയ ശിഷ്യകളും സഖികളും വൃത്യകളുമാണ് എന്നുള്ള കാര്യം. അപ്പോ ഭഗവാന്റെ ലീലകള് അതീന്ദ്രിയമാണ്. അപ്പൊ നമ്മളത് കേൾക്കുക. നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ചർച്ച ചെയ്യണ്ട. അപ്പൊ ഞാൻ അതിനെ വായിച്ചു പോവാം. ഗോപികമാരുടെ പവിത്രമായിട്ടുള്ള പ്രേമം കാമം എന്ന നാമത്താൽ വിഖ്യാതമായി തീർന്നില്ല. ഇത് ഉദ്ധവനെ പോലുള്ള ഭഗവത് ഭക്തന്മാർ ആ പ്രേമം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. കാമത്തിനും പ്രേമത്തിനും വ്യത്യസ്ത സ്വഭാവങ്ങളാണുള്ളത്. ഇരുമ്പിനും സ്വർണത്തിനും വ്യത്യസ്തമായ സ്വഭാവങ്ങൾ ഉള്ളത്. ലൈംഗികമായ കാമവും പരിശുദ്ധ പ്രേമവും തമ്മിൽ വിവേചിച്ചറിയാൻ ഒരുവൻ ശ്രമിക്കണം. കാരണം അവ രണ്ടും ഇരുമ്പും സ്വർണവും പോലെ അത്യന്തം വ്യത്യാസമുള്ള രണ്ട് വിഭാഗങ്ങളിൽ പെട്ടവയാണ്. ഇരുമ്പും ലോഹം തന്നെയാണ്, സ്വർണവും ലോഹം തന്നെ, അല്ലെ? ഇരുമ്പ് അത് അത്ര മൂല്യമുള്ളതല്ല, അല്ലെ? സ്വർണം എന്നാലേ അമൂല്യമായിട്ടുള്ള വസ്തുവാണ്, അല്ലെ? അതുപോലെ തന്നെ ഭഗവാനും ഗോപികമാരുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അത് പ്രേമമാണ്. എന്നാൽ ഈ ഭൗതിക ലോകത്ത് കാണുന്ന ബന്ധങ്ങളൊക്കെ കാമമാണ്. ഒരുവന്റെ സ്വന്തം ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള ആഗ്രഹമാണ് കാമം. എന്നാൽ ശ്രീകൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ആഗ്രഹം പ്രേമമാകുന്നു. കാമത്തിന്റെ താല്പര്യം സ്വന്തം ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനം മാത്രമാണ്. എന്നാൽ പ്രേമം കൃഷ്ണന്റെ ആസ്വാദനത്തിനുള്ള താല്പര്യമാണ്. അതിനാൽ അത് വളരെ ബലവത്താകുന്നു. ഗോപികമാർ കൃഷ്ണനെ സേവിക്കുന്നതിന് വേണ്ടി സാമൂഹിക ആചാരങ്ങളും വേദാനുശാസനങ്ങളും ശാരീരിക ആവശ്യങ്ങളും കാമ്യകർമ്മങ്ങളും ലജ്ജാഭാവവും ക്ഷമാശീലവും ശാരീരിക സുഖങ്ങളും ആത്മസുഖവും ത്യജിക്കാൻ പ്രയാസമുള്ള വർണ്ണാശ്രമ ധർമ്മവും അതുപോലെ തന്നെ സ്വന്തം ബന്ധുക്കളെയും അവരുടെ ശിഷ്യകളെയും ശാസനകളെയും ത്യാഗം ചെയ്തിരിക്കുന്നു. അവർ അവിടുത്തെ സന്തോഷത്തിനായി പ്രേമസേവനം അനുഷ്ഠിക്കുന്നു. ഗോപികമാരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നിട്ടുള്ളതാണ്, അല്ലെ? ഭഗവാനെ മാത്രം ആഗ്രഹിച്ചു. ഇതിനെ കൃഷ്ണനോടുള്ള ദൃഢമായ അനുരാഗം എന്ന് വിളിക്കുന്നു. കറയില്ലാത്ത ശുദ്ധ വസ്ത്രം പോലെയാണ് അത് കളങ്കമറ്റതും പരിശുദ്ധവുമാണ്. അതുകൊണ്ട് കാമവും പ്രേമവും തികച്ചും വ്യത്യസ്തമാണ്. കാമം നിബിഡ അന്ധകാരം പോലെയും പ്രേമം പ്രകാശിക്കുന്ന സൂര്യനെ പോലെയുമാണ്. അപ്രകാരം ഗോപികമാരുടെ പ്രേമത്തിൽ കാമത്തിന്റെ അശുദ്ധി ലേശം പോലും തീണ്ടുന്നില്ല. കൃഷ്ണനുമായുള്ള അവരുടെ ബന്ധം അവിടുന്ന് ആസ്വാദനത്തിന് വേണ്ടി മാത്രമാണ്. ഹേ പ്രാണനാഥ, അങ്ങയുടെ പാതാരവിന്ദങ്ങൾ വളരെ ലോലമായതിനാൽ അവ വേദനിച്ചാലോ എന്ന് കരുതി വളരെ പതുക്കെ മാത്രമേ അവയെ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ പോലും വെക്കാറുള്ളൂ. ഞങ്ങളുടെ ജീവൻ അങ്ങയിൽ മാത്രമാണ് വിശ്രമിക്കുന്നത്. അതിനാൽ അങ്ങ് കാനന പാതയിലൂടെ അലയുമ്പോൾ അങ്ങയുടെ മാർദ്ദവമേറിയ പാദങ്ങൾ ചെറിയ കല്ലോ മറ്റോ കൊണ്ട് മുറിഞ്ഞേക്കുമോ എന്ന് ഞാൻ ഭീതി കൊണ്ട് ഞങ്ങളുടെ മനസ്സുകൾ എപ്പോഴും ആശങ്കാകുലമാണ്. ഒരു ഗോപീഗീതത്തിലുള്ള ശ്ലോകമാണ്, അതിന്റെ വിവർത്തനമാണ്.
ഗോപികന്മാർ അവരുടെ സ്വന്തം സുഖദുഃഖങ്ങൾ പരിഗണിക്കുന്നില്ല. അവരുടെ ശാരീരികവും മാനസികവുമായ വ്യവഹാരങ്ങളെല്ലാം കൃഷ്ണന്റെ ആസ്വാദനാർത്ഥം സമർപ്പിതമാണ്. അവർ കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിച്ചു. കൃഷ്ണന് ആനന്ദം നൽകുന്നതിലാണ് അവരുടെ ആസക്തി. അല്ലയോ പ്രിയ ഗോപിമാരെ, നിങ്ങൾ എനിക്ക് വേണ്ടി സാമൂഹ്യ മര്യാദകളും സദാചാരങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഉപേക്ഷിച്ചു. ഞാൻ നിങ്ങളിൽ നിന്ന് അപ്രത്യക്ഷനായത് നിങ്ങൾക്ക് എന്നിലുള്ള ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ മാത്രമായിരുന്നു. ഞാൻ അപ്രത്യക്ഷനായത് നിങ്ങളുടെ പ്രയോജനത്തിന് വേണ്ടി ആയതിനാൽ എന്നോട് അസന്തുഷ്ടനാകും. അപ്പോ ഭഗവാൻ ആ രാസലീലയുടെ വേളയിലെയും ഗോപികമാരിൽ നിന്നും അപ്രത്യക്ഷമാവുകയുണ്ട്. ഇപ്പോഴാണ് അവർ കൂടുതൽ ഭഗവാനെ അന്വേഷിച്ചു കൊണ്ട് നടക്കുന്നത്. എല്ലാറ്റിനോടും കാണുന്ന എല്ലാവരോടും ഭഗവാനെ പറ്റി തന്നെ ചോദിക്കുന്നു. ഭഗവാൻ തന്നെ വേഷം മാറിയിട്ട് 4 കൈകളുടെ രൂപത്തിൽ അവിടെ അവരുടെ മുന്നിൽ നാരായണനായിട്ട് നിൽക്കുന്നു. അപ്പൊ അവരും നാരായണനെ വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. നാരായണനോട് ചോദിച്ചു, നമ്മുടെ കൃഷ്ണനെ കണ്ടോ, ഇതുവഴി അങ്ങനെ പോകുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ തുളസി മഹാറാണിയോട് ചോദിച്ചു, നീ എപ്പോഴും ഭഗവാന്റെ പാദത്തിലെ പറ്റി പിടിച്ചിരിക്കുന്നതാണ്, നിനക്കറിയാം കൃഷ്ണൻ എവിടെയാണ് പോയിട്ട്, നീയും ഒരു സ്ത്രീയല്ലേ, നീ ഞങ്ങളോട് പറഞ്ഞതാ എവിടെയാണ് കൃഷ്ണൻ ഉള്ളതെന്ന്. അങ്ങനെ ഗോപികമാരെ എല്ലാവരോടും, മരങ്ങളോടും ചെടികളോടും മൃഗങ്ങളോടും എല്ലാവരോടും അന്വേഷിച്ച് നടക്കുകയുണ്ടായി ഭഗവാനെ തെരഞ്ഞുകൊണ്ട്. അപ്പൊ എന്താ ചെയ്യുന്നത്, അവർ കൂടുതൽ ഭഗവാനെ ഓർക്കുന്നു അല്ലെ, ഭഗവാനിൽ നിന്ന് വിരഹത്തിൽ നിന്ന്. ഭഗവാനെ ആരാധിക്കുന്നതിനനുസരിച്ചിട്ട് അവരോട് പരസ്പര വിനിമയം നടത്തുമെന്ന് കൃഷ്ണ ഭഗവാൻ മുമ്പേ തന്നെ തന്റെ ഭക്തർക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട് അല്ലെ. ഭഗവത്ഗീതയുള്ള ശ്ലോകം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഏ യഥാമാം പ്രപത്യന്തേ താംസ്തദൈവ ഭജാമ്യഹം മമ ആത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. എന്നെ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഭഗവാനെ ഏത് തരത്തിലാണോ നമ്മൾ സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ തരും അല്ലെ. നമ്മൾ എത്ര പെർസെന്റേജ് കണ്ടിട്ട് സറണ്ടർ ആണ്, അതിനനുസരിച്ച് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. നമ്മൾ ഭഗവാനെ ചീറ്റ് ചെയ്താല് ഭഗവാനും നമുക്ക് അതിനുള്ള അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കും. അപ്പൊ നമ്മൾ ഒരിക്കലും ആരെയും എന്താ പറയാ പറ്റിക്കാനായിട്ട് ശ്രമിക്കരുത്. നമ്മൾ മറ്റുള്ളവരെയൊക്കെ പറ്റിക്കാൻ, ഭഗവാനെ ഒരിക്കലും പറ്റിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട്. അപ്പൊ നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയോടെ കൃഷ്ണാവബോധം പരിശീലിക്കുന്നുണ്ടോ, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ഭക്തി സേവനങ്ങൾ, അതിനനുസരിച്ചിട്ടുള്ള കാരുണ്യം നമുക്ക് ഭഗവാനിൽ നിന്ന് ലഭിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം സമ്മതിക്കുന്നത് പോലെ ഗോപികന്മാരുടെ ആരാധനയാൽ ആ പ്രതിജ്ഞ ലംഘിക്കപ്പെട്ടു. അല്ലയോ ഗോപികമാരെ, നിങ്ങളുടെ നിഷ്കളങ്കമായ ആ സേവനത്തിലുള്ള കടം വീട്ടാൻ ബ്രഹ്മാവിന്റെ ഒരു ആയുഷ്കാലത്തിൽ പോലും എനിക്കാവില്ല. എന്നോടുള്ള നിങ്ങളുടെ ബന്ധം തിരസ്കരിക്കാൻ കഴിയാത്തതാണ്. ഛേദിക്കാൻ പ്രയാസമേറിയ എല്ലാ ഗാർഹിക ബന്ധങ്ങളും ഉപേക്ഷിച്ച് നിങ്ങൾ എന്നെ ആരാധിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ സ്തുത്യർഹമായ പ്രവൃത്തികൾ തന്നെ നിങ്ങൾക്ക് പ്രതിഫലമായിരിക്കട്ടെ. ഭഗവാൻ പറയുന്നു, ഗോപികമാർക്ക് കടം വീട്ടാനായിട്ട് യാതൊന്നും തന്നെ ഇല്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ സ്തുതികളൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ തിരിച്ചു നൽകുന്നു. ഇപ്പോൾ ഗോപികമാർ സ്വന്തം ദേഹപ്രീതിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നതായി നാം കാണുന്നുവോ അവയെല്ലാം നിശ്ചയമായും കൃഷ്ണന് വേണ്ടി മാത്രമുള്ളതാണെന്ന് അറിയുക. നമ്മൾ മുന്നേ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഭഗവാൻ ഒരു തലവേദനയായിട്ട് ഭഗവാൻ എന്താ പറയാ ഒരു അഭിനയിക്കുന്നുണ്ട് അല്ലെ. ഭഗവാന് തലവേദനയൊന്നുമില്ല, ഭഗവാന് നമ്മുടെ പോലുള്ള ശരീരമല്ല, ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഭഗവാൻ ലീലയുടെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യും. നാരദ മുനിയോട് പറയുകയുണ്ട്, എനിക്ക് ഏതെങ്കിലും ഭക്തന്മാരുടെ പാദധൂളി ശിരസിൽ പുരട്ടുകയാണ്, നെറ്റിയിൽ പുരട്ടുകയാണെങ്കിൽ എന്റെ തലവേദന മാറിക്കിട്ടും. നാരദ മുനിയോട് അങ്ങ് കുറച്ച് തരൂലേ എന്ന്. നാരദ മുനി പറഞ്ഞു, എന്തൊരു പാപമാണ് പറയുന്നത്, എന്നിട്ട് വേണം ഞാൻ നരകത്തിലേക്ക് പോകാനായിട്ട് പറയുന്നത് അല്ലെ. പിന്നീട് ബ്രഹ്മാവിന്റെ അടുത്തും ശിവന്റെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചു, ആരും നൽകാൻ തയ്യാറായി അല്ലെ. ഗോപികമാരുടെ അടുത്ത് പോവാനായിട്ട് കൃഷ്ണൻ പറഞ്ഞു. അതിനി ഈ ഗോപികമാരോട് പോയി ചോദിച്ചോളൂ. ഗോപികമാരോട് പോയി ചോദിക്കേണ്ട താമസം. ഗോപികമാർ പറഞ്ഞു, എത്ര വേണം എടുത്തോളൂ, ഞങ്ങളുടെ എല്ലാവരുടെയും പാദധൂളി എടുത്തോളൂ, ഞങ്ങൾ നരകത്തിൽ പോയാലും പ്രശ്നമില്ല, കൃഷ്ണൻ സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കും. അതാണ് ഗോപികമാരുടെ സ്നേഹം. ഗോപികമാർ ചിന്തിക്കുന്നു, ഞാൻ ഈ ശരീരം കൃഷ്ണന് സമർപ്പിച്ചിരിക്കുന്നു, അവിടെ നിന്നാണ് ഇതിന്റെ ഉടമ, ഇത് അവിടെ നിന്ന് ആസ്വദിക്കാനുള്ളതാണ്. കൃഷ്ണൻ ഈ ശരീരം ദർശിക്കുന്നതിലും സ്പർശിക്കുന്നതിലും സന്തോഷം കണ്ടെത്തുന്നു. ഇക്കാരണത്താലാണ് അവർ തങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധമാക്കുകയും അലങ്കരിക്കുകയും ചെയ്യുന്നത്.
അല്ലയോ അർജുന, എനിക്ക് ഗോപികമാരെക്കാൾ വലിയ പ്രേമവാചനങ്ങളില്ല. അവർ തങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധിയാക്കുകയും അലങ്കരിക്കുകയും ചെയ്യുന്നത് അവർ എന്റേതെന്ന് കരുതിയാണ്. ഗോപികമാരുടെ മനോവികാരങ്ങൾക്ക് അത്ഭുതകരമായ വേറൊരു സവിശേഷതയുണ്ട്. അതിന്റെ പ്രഭാവം ബുദ്ധിയുടെ ഗ്രഹണശക്തിക്ക് അതീതമാണ്. ഗോപികമാർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കാണുമ്പോൾ അളവറ്റ ആഹ്ലാദം ലഭിക്കുന്നു. അത്തരം ആനന്ദത്തിന് അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അത് സംഭവിക്കുന്നു. ഗോപികമാരെ കാണുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന് ലഭിക്കുന്ന ആനന്ദത്തിന്റെ കോടി മടങ്ങ് ആനന്ദം ഗോപികമാർ ആസ്വദിക്കും. ഗോപികമാർക്ക് അവരുടെ സ്വന്തം സുഖത്തിൽ താല്പര്യമില്ല എങ്കിലും ആനന്ദം വർദ്ധിക്കുന്നു. തീർച്ചയായും ഇതൊരു വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യത്തിന് ഒരു പരിഹാരം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഗോപികമാരുടെ സന്തോഷം അവരുടെ പ്രിയപ്പെട്ട കൃഷ്ണന്റെ സന്തോഷത്തിലാണുള്ളത്. ഗോപികമാരെ കാണുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആനന്ദം വർദ്ധിക്കുന്നു. അവിടുത്തെ അതുല്യമായ മാധുര്യവും വർദ്ധിക്കുന്നു. ഗോപികമാർ ചിന്തിക്കുന്നു, കൃഷ്ണൻ എന്നെ ദർശിക്കുന്നതിലൂടെ വളരെയധികം സന്തോഷം നേടുന്നുണ്ട്. ആ ചിന്ത അവരുടെ മുഖങ്ങളുടെയും ശരീരങ്ങളുടെയും പൂർണ്ണതയും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നു. ഗോപികമാരുടെ സൗന്ദര്യം കാണുമ്പോൾ കൃഷ്ണന്റെ സൗന്ദര്യം വർദ്ധിക്കുന്നു. ഗോപികമാർ ശ്രീകൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം കാണും തോറും അവരുടെ നിജ സൗന്ദര്യവും മേൽക്കുമേൽ വർദ്ധിക്കുന്നു. ഈ വിധം ആരും തോൽവി ഏറ്റുവാങ്ങാൻ തയ്യാറാകാത്ത വിധം അവർ തമ്മിൽ മത്സരം നടക്കുന്നു. കൃഷ്ണന് ഗോപികമാരുടെ സൗന്ദര്യത്തിൽ നിന്നും സദ്ഗുണങ്ങളിൽ നിന്നും ആനന്ദം ലഭിക്കുന്നു. അവിടുത്തെ ആനന്ദം കാണുമ്പോൾ ഗോപികമാരുടെ സന്തോഷം അധികരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഗോപികമാരുടെ ആനന്ദം ശ്രീകൃഷ്ണ ഭഗവാന്റെ ആനന്ദത്തെ പോഷിപ്പിക്കുന്നതായി നാം കാണുന്നു. ഇക്കാരണത്താൽ അവരുടെ പ്രേമത്തിൽ കാമത്തിന്റെ ദോഷമില്ല. ഞാൻ ഭഗവാൻ കേശവനെ ഭജിക്കുന്നു. വ്രജത്തിലെ വനത്തിൽ നിന്നും ഇറങ്ങി വരുന്ന അവിടെ നിന്ന് ഗോപികമാർ തങ്ങളുടെ കൊട്ടാരങ്ങളുടെ മട്ടുപ്പാവുകളിൽ നിന്നും വഴിയിൽ സന്ധിച്ചും നൂറുതലം ചഞ്ചല കടാശങ്ങളാലും മൃദു മന്ദഹാസങ്ങളാലും ആരാധിക്കുന്നു. അവിടുത്തെ കൺമുനകൾ തറുത്ത വണ്ടുകളെ പോലെ ഗോപികമാരുടെ മാരടങ്ങൾ ചുറ്റും വിഹരിക്കുന്നു. ഗോപികമാരുടെ പ്രേമത്തിന് കാമത്തിന്റെ ലാഞ്ചന പോലുമില്ലെന്ന് പ്രകടമാക്കുന്ന മറ്റൊരു സ്വാഭാവിക ലക്ഷണമുണ്ട്. ഗോപികമാരുടെ പ്രേമം ശ്രീകൃഷ്ണ ഭഗവാന്റെ മാധുര്യം പോഷിപ്പിക്കുന്നു. ആ മാധുര്യം അവരുടെ പ്രേമം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ അവർ വളരെ സന്തുഷ്ടനാകുന്നു. പ്രേമ വിഷയത്തിന്റെ ആനന്ദത്തിലാണ് പ്രേമ ആശ്രയത്തിന്റെ ആനന്ദം. ഇത് സ്വന്തം സുഖത്തിന് വേണ്ടിയുള്ള ബന്ധമല്ല. നിസ്വാർത്ഥ പ്രേമമുള്ളപ്പോഴൊക്കെ അതാണ് അതിന്റെ രീതി. പ്രേമഭാജനം സന്തുഷ്ടമാകുമ്പോൾ പ്രേമസംഭരണി ആനന്ദം നേടുന്നു. അങ്ങനെയുള്ള പ്രേമാനന്ദം കൃഷ്ണന്റെ സേവനത്തിൽ കടന്നു കയറി പ്രതിബദ്ധമാകുന്ന പക്ഷം ഭക്തൻ ആനന്ദത്തിനെതിരെയും കോപിക്കുന്നു. ശ്രീ ദാരുകൻ തന്റെ പ്രേമാനന്ദ വികാരങ്ങളെ സ്വാഗതം ചെയ്തില്ല. കാരണം അവ അദ്ദേഹത്തിന്റെ അംഗങ്ങളെ സ്തംഭിപ്പിക്കുകയും കൃഷ്ണ ഭഗവാന് ചാമരം വീശുന്ന സേവനത്തിന് പ്രതിബദ്ധം സൃഷ്ടിക്കുകയും ചെയ്യും. അരവിന്ദ ലോചനയായ രാധാറാണി അവൾക്ക് ഗോവിന്ദനെ ദർശിക്കുന്നതിന് വിഘാതമുണ്ടാക്കിയ അസുപ്രഭാവത്തിന് ഹേതുവായ പ്രേമാനന്ദത്തെ ശക്തമായി അപലപിച്ചു. അതുകൂടാതെ കൃഷ്ണനെ മാത്രം സ്നേഹിക്കുന്ന പരിശുദ്ധ ഭക്തന്മാർ സാലോക്യാതി മോശങ്ങളിലൂടെ സസുഖം കാംക്ഷിച്ച് പ്രേമഭരിതമായ കൃഷ്ണസേവനം ഒരിക്കലും ത്യജിക്കുകയില്ല. കൃഷ്ണനെ മാത്രം സ്നേഹിക്കുന്ന ഒരു പരിശുദ്ധ ഭക്തൻ എല്ലാ തരത്തിലുള്ള മുക്തികളെയും പാടെ നിരാകരിക്കുന്നു. ഭഗവത് രൂപത്തിൽ ലയിച്ചു ചേരൽ, സായുജ്യം, ഭഗവത് സദൃശമായ രൂപം, സാരൂപ്യം, ഭഗവത് സമാനമായ ഐശ്വര്യം, സാഷ്ടി, ഭഗവത് ലോകവാസം, സാലോക്യം, ഭഗവത് സാമീപ്യം എന്നീ മുക്തികൾ അദ്ദേഹം കാംക്ഷിക്കുന്നു. ഭഗവാന്റെ ഭക്തൻ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നു, അല്ലെ? വേറെ യാതൊരു മുക്തിയും ആഗ്രഹിക്കുന്നില്ല. അപ്പോ അങ്ങനെയാണ് യഥാർത്ഥത്തിലെ ഭക്തന്മാരുടെ ചിന്തകൾ. അത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ശിഷ്യാഷ്ടകത്തിൽ പറയുന്നത്. മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹേ. എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതിലെല്ലാം അങ്ങയുടെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ മതി, അങ്ങയെ ഓർക്കാൻ സാധിച്ചാൽ മതി. അപ്പൊ എത്രയും ജന്മങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് മോശം പോലും ആഗ്രഹമില്ല. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളിലൊക്കെ അങ്ങനെയാണ്. പുത്രാസുരന്റെ പ്രാർത്ഥനയിലായാലും മറ്റുള്ള പ്രാർത്ഥനയിലൊക്കെ അവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, മറ്റു സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം മാത്രം ആഗ്രഹിക്കുന്നു.
ഗംഗയുടെ ദിവ്യജലം വിഘ്നമില്ലാതെ സാഗരത്തിലേക്ക് പ്രവഹിക്കുന്ന പോലെ എന്റെ ഭക്തന്മാർ എന്നെ കുറിച്ച് കേൾക്കുമ്പോൾ അവരുടെ മനസ്സുകൾ സർവ്വഹൃദയങ്ങളും വസിക്കുന്ന എന്നിലേക്ക് വരുന്നു. പരമദിവ്യോത്തമ പുരുഷന് വേണ്ടിയുള്ള ഭക്തിഭരിത സേവനത്തിന്റെ ലക്ഷണങ്ങൾ ഇവയാണ്. ഇത് അഹേതുവും ഒരിക്കലും തടസ്സപ്പെടുത്താൻ കഴിയാത്തതുമാണ്. എന്റെ ഭക്തന്മാർ സാലോക്യം, സാഷ്ടി, സാരൂപ്യം, സാമീപ്യം അഥവാ ഞാനുമായി ഏകത്വം എന്നീ മോശങ്ങൾ ഞാൻ വാഗ്ദാനം ചെയ്താൽ പോലും എന്നെ സേവിക്കുന്നതിന് മുൻഗണന നൽകുന്നതിനാൽ അവ സ്വീകരിക്കുന്നത്. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ മാത്രമാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. ഇത്തരം മുക്തികളൊക്കെ വേണ്ട എന്ന് അവർ പറയുന്നു അല്ലെ. വില്ലുമംഗല ഠാക്കൂർ പറയുന്നു, ഭക്തന്മാരുടെ മുന്നിൽ മുക്തി ദേവി കൂപ്പുകൈകളോട് നിൽക്കുന്നു സേവനങ്ങൾ ചെയ്യാനായി. എന്നാൽ അവരത് ശ്രദ്ധിക്കുന്നില്ല. അവര് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. മത്സേവയാ പ്രതീതം തേ സാലോക്യാദി ചതുഷ്ടയം നേച്ചന്തി സേവയാ പൂർണ്ണ കുതോ അന്യത് കാല വിപ്ലുതം. എന്റെ സേവനത്തിലൂടെ തങ്ങളുടെ ആഗ്രഹപൂർത്തി വരുത്തിയ എന്റെ ഭക്തന്മാർ അത്തരം സേവനത്താൽ അനായാസം ആർജിക്കാവുന്ന ചതുർവിധ മോശങ്ങൾ പോലും സ്വീകരിക്കില്ല. അപ്പോൾ പിന്നെ കാലാന്തരത്തിൽ നഷ്ടപ്പെടുന്ന മറ്റെന്തെങ്കിലും സുഖങ്ങൾ അവരെന്തിനു സ്വീകരിക്കണം? ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ഈ ശ്ലോകം അംബരീഷ് മഹാരാജാവിന്റെ സവിശേഷതകളുമായി ബന്ധപ്പെടുത്തി ഭഗവാൻ പറഞ്ഞതാണ്. പരമോന്നതന്റെ അസ്തിത്വത്തിൽ ലയിക്കുന്നത് സ്വർഗലോകങ്ങളിൽ വസിക്കുന്നത് പോലെ താൽക്കാലികമാണ്. രണ്ടും കാലത്താൽ നിയന്ത്രിക്കപ്പെടുന്ന അസ്ഥിരമായ സ്ഥാനങ്ങളാണ്. പിന്നീട് 209ാമത്തെ ശ്ലോകം. കാമഗന്ധഹീന സ്വഭാവിക ഗോപി പ്രേമ നിർമ്മല ഉജ്ജ്വല ശുദ്ധ യേന ദഗ്ധ ഹോമ. ഗോപികമാരുടെ സ്വാഭാവികമായ പ്രേമം കാമത്തിന്റെ യാതൊരു ലാഞ്ചനയുമില്ലാത്തതാണ്. ഇത് ഉരുകിയ സ്വർണം പോലെ നിർമ്മലവും ഉജ്ജ്വലവും വിശുദ്ധമാണ്. ഗോപികമാരുടെ പ്രേമം എന്ന് പറയുന്നത് സ്വർണം പോലെ നിർമ്മലവും ഉജ്ജ്വലവും വിശുദ്ധമാണെന്ന് പറയുന്നു. അതിന് കാമത്തിന്റെ യാതൊരു ലാഞ്ചനയുമില്ല എന്ന് പറയും. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാനെ സംതൃപ്തനാക്കാൻ മാത്രമായിട്ടാണ് അവര് ആഗ്രഹിക്കുന്നത്. കൃഷ്ണരസഹയ ഗുരു ബാന്ധവ പ്രേയസി ഗോപികഹയന പ്രിയ ശിഷ്യ സഹിത. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ്, പ്രധാനപ്പെട്ടതായത് കൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായത്. ഗോപികമാർ ഭഗവാൻ കൃഷ്ണൻ സഹായികളും ഗുരുക്കന്മാരും സുഹൃത്തുക്കളും പത്നിമാരും പ്രിയ ശിഷ്യകളും സഖികളും ഭൃത്യകളുമാണ്. സഹായ ഗുരുവ ശിഷ്യ ഭുജിഷ ബാന്ധവ ശ്രീയ സത്യം വദാമി തേ പാർത്ഥ ഗോപ്യ കിമേ ഭവന്തിന. അല്ലയോ പാർത്ഥ, ഞാൻ നിന്നോട് സത്യമാണ് പറയുന്നത്. ആരെ പറയുന്നത്? ഭഗവാൻ പറയുന്ന വാക്കുകളാണ്. ഗോപികമാർ എനിക്ക് സഹായികളും ഗുരുക്കന്മാരും ശിഷ്യകളും ഭൃത്യരും സുഹൃത്തുക്കളും പത്നിമാരുമാണ്. അവർ എനിക്ക് എന്താണല്ലാതെ എന്ന് എനിക്കറിയില്ല. ഗോപിക ജനേന കൃഷ്ണര മാനേര വാഞ്ചിത പ്രേമസേവ പരിപാടി ഇഷ്ടസമിഹിത. ഗോപികമാർക്ക് കൃഷ്ണന്റെ ഇച്ഛകൾ അറിയാം. അവിടുത്തെ സന്തോഷത്തിനു വേണ്ടി പ്രേമഭരിത സേവനം എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നും അവർക്കറിയാം. അവർ അവരുടെ പ്രിയതമന്റെ സംതൃപ്തിക്ക് വേണ്ടി തങ്ങളുടെ സേവനം വിദഗ്ധമായി നിർവഹിക്കുന്നു. മന്മഹാത്മ്യം മന്മനോഗതം ജാനന്തി ഗോപിക പാർത്ഥ നാന്യേ ജാനന്തി തത്വതഃ. ഗോപികമാർക്ക് എന്റെ മഹാത്മ്യവും സേവനവും മനോഗതവും എന്നെ ബഹുമാനിക്കാനും അറിയാം. മറ്റുള്ളവർക്ക് യഥാർത്ഥത്തിൽ അവ അറിയാൻ കഴിയില്ല. സൈ ഗോപിക ഗണമധ്യ ഉത്തമരാധിക രൂപേ ഗുണേ സൗഭാഗ്യ പ്രേമേ സർവാധിക. ഗോപികമാർക്കിടയിൽ ശ്രീമതി രാധികയാണ് അഗ്രഗണ്യ. അവൾ സൗന്ദര്യത്തിലും സദ്ഗുണത്തിലും സൗഭാഗ്യത്തിലും സർവോപരി പ്രേമത്തിലും മറ്റെല്ലാവരെയും അതിക്രമിക്കും. യഥാ രാധാ പ്രിയ വിഷ്ണുസ്തസ്യ കുണ്ടം പ്രിയ തഥാ സർവഗോപീഷു സവൈക വിഷ്ണുരദ്യന്ത വല്ലഭ. ശ്രീകൃഷ്ണ ഭഗവാന് രാധാറാണി എപ്രകാരം പ്രിയമോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് ഭഗവാൻ അവളുടെ
സ്നാന സ്ഥലമായ രാധാകുണ്ഡം. എല്ലാ ഗോപികളിലും വെച്ച് രാധാറാണി മാത്രമാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. ഇപ്പോ വൃന്ദാവനത്തിൽ എന്താണ് മധുരയിലെയും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഇവിടെ മധുരാമണ്ഡലം, മധുരയിലെ വൃന്ദാവനത്തിലെ ഗോവർദ്ധനം പ്രിയപ്പെട്ടത്. ആ ഗോവർദ്ധനത്തിലെ രാധാകുണ്ഡമാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ രാധാകുണ്ഡം എന്ന് പറയുന്നത് അത് രാധാറാണി തന്നെ വിസ്തരിച്ചിട്ടുള്ളതാണ്, രാധാറാണി തന്നെയാണ്. ശ്രീല പ്രഭുപാദിൽ പറയും ഇസ്കോൺ ഡിവോട്ടീസിനോടൊക്കെ ആ രാധാകുണ്ഡിൽ കുളിക്കരുത് നിങ്ങൾ ഇറങ്ങിയിട്ട്. എന്താണത്? അത് സാക്ഷാൽ രാധാറാണി തന്നെയാണ് അല്ലെ. രാധാറാണിയുടെ മേലെ നമ്മുടെ പാദങ്ങൾ വെക്കരുത്. അപ്പോ നമുക്ക് അതിൽ നിന്നും അല്പം തീർത്ഥം എടുത്തിട്ട് ആചമനം ചെയ്യാം. കയ്യിലെടുത്തിട്ട് ശിരസിലൂടെ നമുക്ക് തളിക്കാം, കുടിക്കാം. എന്നാൽ നമ്മൾ ഒരിക്കലും അതിൽ പാദങ്ങൾ കൊണ്ട് സ്പർശിക്കരുതെന്ന്. അപ്പോ അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഇസ്കോണിലുള്ള ഭക്തന്മാരൊക്കെ അങ്ങനെ രാധാകുണ്ഡിൽ കുളിക്കൽ കുറവാണ്. അവര് ഇങ്ങനെ എന്താണ് ആചമനം ചെയ്താലും അതിന് അതേ ഫലം തന്നെ ലഭിക്കും. അപ്പൊ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് അത് അങ്ങനെ നമ്മുടെ പാദങ്ങൾ വെച്ചിട്ട് അശുദ്ധമാക്കരുത് എന്ന് പറയും. അപ്പൊ അത് ശ്രീമതി രാധാറാണി തന്നെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അല്ലെ. വൃന്ദാവനത്തിൽ പോയവർക്ക് അറിയാം അവിടെ രാധാകുണ്ട്, ശ്യാമകുണ്ട്. അപ്പൊ ഇതേ രാധാകുണ്ടും ശ്യാമകുണ്ടും ചൈതന്യ മഹാപ്രഭു മായാപൂരിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പോയാൽ കാണാം, മായാപൂരിൽ പോയി കഴിഞ്ഞാലും അവിടെ രാധാകുണ്ടും ശ്യാമകുണ്ടും കാണാനായിട്ട് സാധിക്കും. അവിടെ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാകൂർ പ്രഭുപാദിന്റെ ആ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് അവിടെ തന്നെ രാധാകുണ്ടും ശ്യാമകുണ്ടും. ഭഗവാന്റെ ഒരു ഭക്തന് പ്രായമായിട്ട് ഗോവർദ്ധനത്തിലും രാധാകുണ്ടിലും ശ്യാമകുണ്ടിലൊക്കെ കുളിക്കണം, അവിടെയൊക്കെ പോകണം, അതൊക്കെ സന്ദർശിക്കണം എന്ന് ആഗ്രഹിക്കുകയും അപ്പൊ അതുപ്രകാരം ചൈതന്യ മഹാപ്രഭു അവിടെ ഇതൊക്കെ ഗോവർദ്ധനവും രാധാകുണ്ടും ശ്യാമകുണ്ടൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ത്രൈലോക്യ പൃഥ്വി ധന്യ എത്ര വൃന്ദാവനം പുരി തത്രാവി ഗോപിക പാത്ത എത്ര രാധാപിതാമമാ. ത്രിലോകങ്ങളിലും വെച്ച് ഭൂമിയാണ് ഏറ്റവും സൗഭാഗ്യമുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഭൂമിയിലാണ് വൃന്ദാവനപുരി സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഗോപികമാർ വിശേഷാൽ മഹത്വമുള്ളവരാണ്. എന്തുകൊണ്ടെന്നാൽ അവർക്കിടയിലാണ് എന്റെ രാധാറാണി ഉള്ളത്. ഓ ശ്രീകൃഷ്ണ ഭഗവാൻ ആദിപുരാണത്തിൽ അർജുനനോട് പറയുന്ന വരികളാണ്. രാധാസഹ ക്രീഡരസ വൃത്തിരകരണ അരസഭ ഗോപിഗണ രസോപകരണ. രാധാറാണിക്കൊപ്പമുള്ള കൃഷ്ണന്റെ ലീലകളുടെ ആനന്ദം വർദ്ധിപ്പിക്കുവാൻ മറ്റെല്ലാ ഗോപികമാരും സഹായിക്കുന്നു. അവരുടെ പരസ്പര ആസ്വാദനത്തിലുള്ള ഉപകരണങ്ങളായി ഗോപിഗണങ്ങൾ വർത്തിക്കുന്നു. കൃഷ്ണന്റെ ഉറ്റ പ്രിയതമയായ രാധ അവിടുത്തെ പ്രാണധനമാണ്. അവൾ ഇല്ലാത്ത ഗോപികമാർക്ക് അവിടുന്ന് ആനന്ദം നൽകാനാവില്ല. കംസാരിയായ ശ്രീകൃഷ്ണൻ, കംസാരി എന്ന് പറഞ്ഞാൽ എന്താണ്? കംസനെ വധിച്ച കംസന്റെ ശത്രു അല്ലെ. കംസന്റെ ശത്രുവാണ് കൃഷ്ണൻ, കംസനെ വധിച്ചിട്ടുള്ളതാണ് അല്ലെ കംസാരി എന്ന് പറയുന്നത്. രാസനൃത്ത വേളയിൽ ഗോപിഗണങ്ങളെയൊക്കെ ഉപേക്ഷിക്കും രാധാറാണിയെ ഹൃദയത്തിലേറ്റുകയും ചെയ്തു. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ അഭിലാഷങ്ങളുടെ സാരം അനുഭവിക്കുന്നതിൽ അവിടുത്തെ സഹായിയാണ് അവൾ. ശ്രീ ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ മനോഭാവത്തിൽ അവതരിച്ചു. അവിടുന്ന് ഈ യുഗത്തിന്റെ ധർമ്മമായ നാമസങ്കീർത്തനവും ശുദ്ധമായ ഭഗവത് പ്രേമവും പ്രചരിപ്പിച്ചു. ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിൽ അവിടുന്ന് സ്വന്തം ഇച്ഛകളെയും പൂർത്തീകരിക്കുന്നു. അവിടുത്തെ അവതാരത്തിന്റെ മുഖ്യ കാരണം ഇതാണ്. ആധ്യാത്മിക രസങ്ങളുടെ മൂർത്തിമത് ഭാവമായ കൃഷ്ണൻ ബ്രജേന്ദ്രകുമാരൻ തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യൻ. അവിടുന്ന് ശൃംഗാര പ്രധാനമായ രസത്തിന്റെ മൂർത്തിഭാവമാണ്. ആ യുഗ്മ പ്രേമത്തിന്റെ മാധുര്യ രസം ആസ്വദിക്കുന്നതിനും ഒപ്പം എല്ലാ രസങ്ങളും പ്രചരിപ്പിക്കുന്നതിനും അവിടുന്ന് അവതാരം ചെയ്തു. എന്റെ പ്രിയ സഖികളെ, ശ്രീകൃഷ്ണൻ വസന്തകാലം ആസ്വദിക്കുന്നതിന് എങ്ങനെയാണെന്ന് നോക്കൂ. ഗോപികമാർ അവിടുന്ന് ഓരോ അംഗങ്ങളും ആശ്ലേഷിക്കുമ്പോൾ അവിടുന്ന് ശൃംഗാര പ്രേമത്തിന്റെ മൂർത്തരൂപമാകുന്നു. തന്റെ അതീന്ദ്രിയ ലീലകളാൽ അവിടുന്ന് ഗോപികമാരെയും സമഗ്ര സൃഷ്ടിയെയും ഉത്തേജിക്കുന്നു. അവിടുന്ന് നീല താമരകൾക്ക് സദൃശമായ തന്റെ
നീലക്കാർവർണ്ണമുള്ള മൃദുലമായ കരചരണങ്ങളാൽ കാമദേവന് വേണ്ടി ഒരു ഉത്സവം സൃഷ്ടിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യൻ രസത്തിന്റെ സദനമാണ്. രസത്തിന്റെ മാധുര്യം അനന്തമായ രീതിയിൽ അവിടുന്ന് സ്വയം ആസ്വദിച്ചു. അപ്രകാരം അവിടുന്ന് കലിയുഗ ധർമ്മത്തിന് നാന്ദി കുറിച്ചു. ചൈതന്യ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ സത്യങ്ങളെല്ലാം അറിവുള്ളതാണ്. അദ്വൈതാചാര്യർ, നിത്യാനന്ദ പ്രഭു, ശ്രീവാസ് പണ്ഡിതർ, ഗദാധര പണ്ഡിതർ, സ്വരൂപ് ദാമോദർ, മുരാരി ഗുപ്ത, ഹരിദാസ് ഠാക്കൂർ എന്നിവർക്കും ശ്രീകൃഷ്ണ ചൈതന്യന്റെ മറ്റു ഭക്തർക്കും ഞാൻ ഭക്തി പരിസരം ശിരസ് നമിച്ച് അവരുടെ ചരണാരവിന്ദങ്ങൾ എന്റെ ശിരസിലേറ്റുവാങ്ങും. അദ്വൈതാചാര്യ, നിത്യാനന്ദ, ശ്രീനിവാസ, ഗദാധര, ദാമോദര, മുരാരി, ഹരിദാസ, ആരയത ചൈതന്യ കൃഷ്ണര, ഭക്തഗണ, ഭക്തിഭാവേ ശിരേധരി സബര ചരണ. ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി എല്ലാവർക്കും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവരുടെയൊക്കെ എന്താ പറയാ മുന്നിൽ ഭക്തിപൂർവം ശിരസ് നമിച്ചിട്ട് അവരുടെ ശരണാരവിന്ദങ്ങൾ അദ്ദേഹത്തിന്റെ ശിരസിൽ ഏറ്റുവാങ്ങുന്നു എന്ന് പറയും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ നാം സത്യത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടുത്തെ അത്തരം വിശ്വസ്ത ഭക്തർക്കെല്ലാം നിർബന്ധമായും ആദര പ്രണാമങ്ങൾ അർപ്പിക്കണമെന്ന് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിന്റെ ഗ്രന്ഥകർത്താവ് നമ്മളെ ഉപദേശിക്കുന്നു. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി നമ്മളോട് പറയുന്നതിനുള്ള എല്ലാ ആ പരമ്പരയിലുള്ള എല്ലാവരുടെയും കാരുണ്യം ലഭിക്കണം അല്ലെ. എങ്കിൽ മാത്രമേ നമുക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് അറിയാനായിട്ട് സാധിക്കുന്നു. ഞാൻ 6-ാം ശ്ലോകത്തിന്റെ ഒരു സൂചന നൽകി. ഇപ്പോൾ ഞാൻ വെളിപ്പെടുത്തുന്ന ആ മൂല ശ്ലോകത്തിന്റെ അർത്ഥം ദയവായി കേൾക്കും. രാധാപ്രേമത്തിന്റെ മഹത്വവും ആ പ്രേമത്തിലൂടെ രാധയ്ക്ക് മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന തന്നിലുള്ള അതിശയകരമായ ഗുണങ്ങളും തന്റെ പ്രേമത്തിന്റെ മാധുര്യം ബോധ്യമാകുമ്പോൾ അവൾക്ക് അനുഭവപ്പെടുന്ന പരമാനന്ദവും സ്വയം മനസ്സിലാക്കുവാൻ ഇച്ഛിച്ച ഭഗവാൻ ഹരി ശ്രീരാധയുടെ ഭാവവികാരങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് ശ്രീമതി ശജി ദേവിയുടെ ഗർഭത്തിൽ നിന്നും ആവിർഭവിച്ചു. സമുദ്രത്തിൽ നിന്നും ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്ന പോലെ ഈ സിദ്ധാന്തങ്ങൾ ഒന്നു തന്നെ പൊതുവായി പരസ്യപ്പെടുത്തുവാൻ യോജിച്ചതല്ല. പക്ഷെ ഒട്ടുമേ വെളിപ്പെടുത്താതിരുന്നാൽ ആരും അവ മനസ്സിലാക്കുകയില്ല. അതുകൊണ്ട് അവയുടെ സാരം മാത്രം വെളിപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവ പ്രതിപാദിക്കാം. അങ്ങനെ ആയാൽ പ്രേമി ഭക്തന്മാർക്ക് അവ മനസ്സിലാക്കാൻ കഴിയും, മൂഢന്മാർക്ക് കഴിയില്ല. അപ്പോ ഇവിടെ കൃഷ്ണദാസ് കവിരാജ് പറയുന്നത് അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോ ഭക്തന്മാർക്ക് അത് മനസ്സിലാവും, അല്ലാതെ മൂഢന്മാർക്ക് ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവര് ഇതിനൊക്കെ ഡൗട്ട് ചെയ്യും. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ ഹൃദയത്തിൽ ധരിച്ചിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിനെ ഹൃദയത്തിൽ ധരിച്ചിട്ടുള്ള ഏതൊരുവിനും ഈ അതീന്ദ്രിയ സിദ്ധാന്തങ്ങൾ കേൾക്കുമ്പോൾ ആഹ്ലാദഭരിതമാവും. ഈ നിഗമനങ്ങളെല്ലാം മാമരത്തിന്റെ പുതു തളിരുകൾ പോലെയാണ്. അവ ഭക്തന്മാർക്ക് എല്ലായ്പ്പോഴും പ്രിയങ്കരമാണ്. ഇപ്രകാരം അവർ കോകിലങ്ങളെ പോലെയാകും. ഒട്ടകത്തെ പോലെയുള്ള അഭക്തന്മാർക്ക് ഈ വിഷയങ്ങളിൽ പ്രവേശിക്കാനാവില്ല. അതുകൊണ്ട് എന്റെ ഹൃദയത്തിൽ വിശേഷ ആനന്ദമുണ്ട്. അഭക്തന്മാരെ എന്താ പറയുന്നത്? ഇവിടെ ഒട്ടകത്തിനെ പോലെയാണെന്ന് പറയും. അവർക്കൊരിക്കലും ഈ വിഷയങ്ങളെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭയം മൂലം അവരോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ത്രിലോകങ്ങളിലും ഇതിനേക്കാൾ സന്തോഷകരമായ എന്താണുള്ളത്? അതിനാൽ ഭക്തന്മാർക്ക് പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം ഞാൻ അവരുടെ സംതൃപ്തിക്ക് വേണ്ടി ഞാൻ ശങ്ക കൂടാതെ പറയാം. ഒരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഹൃദയത്തിൽ ഇപ്രകാരം ചിന്തിച്ചു: ഞാൻ എല്ലാ രസങ്ങളും നിറഞ്ഞ സമ്പൂർണ്ണ പരമാനന്ദമാണെന്ന് എല്ലാവരും പറയുന്നു. ത്രിഭുവനങ്ങൾക്കും എന്നിൽ നിന്നും ആനന്ദം ലഭിക്കുന്നു. എനിക്ക് ആനന്ദം നൽകാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ? എന്നേക്കാൾ 100 ഇരട്ടി അധികം ഗുണങ്ങളുള്ള ഒരുവന് എന്റെ മനസ്സിന് ആഹ്ലാദം നൽകാൻ കഴിയും. എന്നേക്കാൾ യോഗ്യതയുള്ള ഒരുവനെ ലോകത്തിൽ കണ്ടെത്തുക അസാധ്യമാണ്. പക്ഷേ എനിക്ക് സന്തോഷം നൽകാൻ കഴിവുള്ള ഒരാളുടെ സാന്നിധ്യം രാധയിൽ മാത്രം എനിക്ക് അനുഭവപ്പെടുന്നു. എന്റെ സൗന്ദര്യം കോടിക്കണക്കിന് കാമദേവന്മാരെ പരാജയപ്പെടുത്തുന്നതാണെങ്കിലും അത് അമൂല്യവും അലംഘനീയവും ത്രിലോകങ്ങൾക്കും സന്തോഷം നൽകുന്നതുമാണെങ്കിലും രാധാറാണിയുടെ ദർശനം എന്റെ കണ്ണുകൾക്ക് സന്തോഷം പകരുന്നു. എന്റെ അതീന്ദ്രിയമായ ഓടക്കുഴൽനാദം ത്രിലോകങ്ങളെയും ആകർഷിക്കുന്നു. പക്ഷേ എന്റെ കർണങ്ങൾ രാധയുടെ മധുരവചനങ്ങളാൽ ആകർഷിക്കപ്പെടുന്നു. എന്റെ ശരീരം സർവ്വസൃഷ്ടിക്കും സുഗന്ധം നൽകുന്നുണ്ടെങ്കിലും രാധാറാണിയുടെ മേരിയിൽ നറുമണം എന്റെ മനോഹൃദയങ്ങളെ വശീകരിക്കുന്നു. സമഗ്ര സൃഷ്ടിയും എന്നിൽ നിന്നും വ്യത്യസ്ത രുചികളാൽ നിറയപ്പെട്ടതാണെങ്കിലും ഞാൻ ശ്രീമതി രാധയുടെ അധരാമൃതത്തിന് വശപ്പെടുന്നു.
എന്റെ സ്പർശത്തിന് കോടി ചന്ദ്രന്മാരെക്കാൾ കുളിർമയുണ്ടെങ്കിലും ശ്രീമതി രാധികയുടെ ശീതള സ്പർശം എന്നെ ഉന്മേഷവാനാക്കുന്നു. ഇപ്രകാരം മുഴുവൻ ലോകത്തിന്റെയും സുഖത്തിന്റെയും സ്രോതസ് ഞാനാണെങ്കിലും ശ്രീമതി രാധികയുടെ രൂപാധി ഗുണങ്ങൾ എന്റെ പ്രാണനും ജീവനുമാകും. ശ്രീമതി രാധാറാണിയോടുള്ള എന്റെ പ്രേമ വികാരങ്ങൾ ഇപ്രകാരം മനസ്സിലാക്കാം. പക്ഷേ വിശകലനം ചെയ്യുമ്പോൾ ഞാനത് വൈരുദ്ധ്യമായി കാണുന്നു. ശ്രീമതി രാധാറാണിയെ ദർശിക്കുമ്പോൾ എന്റെ കണ്ണുകൾ പൂർണ്ണമായി സംതൃപ്തമാകുന്നു. പക്ഷേ എന്നെ കാണുന്നതിലൂടെ അവളുടെ കണ്ണുകൾ കൂടുതൽ സംതൃപ്തി ആർജിക്കുന്നു. മുളകൾ തമ്മിൽ ഉരസുമ്പോഴുണ്ടാകുന്ന വേണുനാദം പോലുള്ള മർമ്മരം രാധാറാണിയുടെ അവബോധത്തെ അപഹരിക്കുന്നു. കാരണം അത് എന്റെ വേണുനാദമാണെന്ന് അവൾ കരുതുന്നു. അപ്പോൾ ഞാൻ എന്ന് തെറ്റിദ്ധരിച്ച് അവൾ ഒരു തമാല വൃക്ഷത്തെ ആലിംഗനം ചെയ്യുന്നു. എനിക്ക് ശ്രീകൃഷ്ണന്റെ ആലിംഗനം ലഭിച്ചിരിക്കുന്നു, അവൾ ചിന്തിക്കുന്നു. അതിനാൽ ഇപ്പോൾ എന്റെ ജീവിതം സഫലമായി. അപ്രകാരം കൃഷ്ണനെ തൃപ്തനാക്കുന്നതിൽ മഗ്നയായി ആ വൃക്ഷത്തോട് കൈകോർത്തുകൊണ്ട് രാധിക നിലകൊള്ളും. അപ്പോ പലപ്പോഴും തമാൽ വൃക്ഷം എന്താ പറയാ വൃന്ദാവനത്തിലേക്ക് കാണാം. അത് കറുത്ത നിറത്തിലാണ്. അപ്പൊ അതിനെ കാണുമ്പോൾ കൃഷ്ണനെ ഓർമ്മ വരുന്നു. കൃഷ്ണനാണെന്ന് വെച്ചിട്ട് ആ വൃക്ഷത്തെ കെട്ടിപ്പിടിക്കുന്നു എന്ന് പറയും. നമ്മുടെ കൃഷ്ണ ബലറാം ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിങ്ങൾക്ക് അവിടെ പോയവർക്ക് അറിയാം, അവിടെ തമാൽ വൃക്ഷം. ക്ഷേത്രം എടുക്കുമ്പോൾ ആ വൃക്ഷം മുറിച്ചു മാറ്റാനായിട്ട് ആൾക്കാർ നോക്കുകയുണ്ടായി, ജോലിക്കാർ. പ്രഭുപാദർ പറഞ്ഞത് മുറിക്കരുത്, അത് അവിടെ തന്നെ വെക്കണം. അപ്പോൾ ഇപ്പോഴത് ചെറുതായി അങ്ങനെ മുറിക്കാനായിട്ട് ശ്രമിക്കും. നമുക്ക് ഇന്ന് പോയി കഴിഞ്ഞാൽ കാണാം, അവിടെ രാധാശ്യാം സുന്ദറിന്റെ ഓൾട്ടറിന്റെ മുമ്പിലായിട്ട് തമാൽ വൃക്ഷം കാണും. അപ്പോൾ അത് കൃഷ്ണനെ പ്രതിനിധീകരിക്കും. രാധാറാണി കൃഷ്ണനെ കാണാതപ്പോഴേ ആ തമാൽ വൃക്ഷത്തെ കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ ആ തമാൽ വൃക്ഷം അത് അവിടെ സംരക്ഷിച്ചിരുന്നു പ്രഭുപാദരുടെ നിർദ്ദേശപ്രകാരം. ഇപ്പോഴും അത് അവിടെ പോയാൽ കാണാം. ക്ഷേത്രത്തിന്റെ മുറ്റത്ത് തന്നെ രാധാകൃഷ്ണന്മാരും രാധാശ്യാം സുന്ദറിന്റെ ആ ആൾട്ടറിന്റെ മുന്നിൽ തന്നെയായിട്ട് അവിടെ തന്നെ. അപ്പോ അത് ഭഗവാനായിട്ട് കരുതിയിട്ട് ആ കളറ് തമാൽ വൃക്ഷത്തിന്റെ ആ കറുപ്പ് കളർ ഭഗവാനായി കരുതിയിട്ട് ആ വൃക്ഷത്തെ കെട്ടിപ്പിടിക്കും രാധാറാണി. സുഖകരമായ ഒരു ഇളം തെന്നൽ തന്റെ ശരീരത്തിൽ സുഗന്ധം അവളെ കൊണ്ടു ചെല്ലുമ്പോൾ അവൾ അനുരാഗത്തിൽ അന്ധയാവുകയും ആ ഇളം കാറ്റിലേക്ക് പറന്നു വരാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഞാൻ ആസ്വദിച്ച താമ്പൂലം അവൾ ആസ്വദിക്കുമ്പോൾ ആനന്ദസാഗരത്തിൽ അവൾ മുങ്ങിത്താഴുകയും മറ്റെല്ലാം വിസ്മരിക്കുകയും ചെയ്യുന്നു. എന്റെ സംഗമത്തിൽ നിന്ന് അവൾക്ക് ലഭിക്കുന്ന അതീന്ദ്രിയ ആനന്ദം വിവരിക്കാൻ നൂറുകണക്കിന് വായുകൾ കൊണ്ടുപോലും എനിക്ക് കഴിയില്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള ചേർന്നുള്ള ലീലകളുടെ പര്യവസാനത്തിൽ അവളുടെ വർണ്ണശോഭ കാണുന്ന ഞാൻ സന്തോഷാധിക്യത്താൽ എന്നെ തന്നെ വിസ്മരിച്ചു പോകുന്നു. കാമുകന്മാരുടെ രസാനുഭവങ്ങൾ തുല്യമാണെന്ന് ഭരതമുനി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ വൃന്ദാവന രസങ്ങളെക്കുറിച്ച് അദ്ദേഹം അജ്ഞനാണ്. ഭരതമുനിയെ പോലുള്ള രഥശാസ്ത്ര വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ലൈംഗികാനന്ദം പുരുഷനും സ്ത്രീയും തുല്യമായി ആസ്വദിക്കും. പക്ഷേ ലൗകിക വിദഗ്ധർക്ക് അജ്ഞാതമെങ്കിലും ആധ്യാത്മിക ലോകത്തിലെ ബന്ധങ്ങൾ വ്യത്യസ്തമാണ്. രാധയുമായി സംഗമിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്ന പരമാനന്ദം മറ്റുള്ളവരുമായി ഒത്തുചേരുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ 100 ഇരട്ടിയാണ്. എന്റെ പ്രിയപ്പെട്ട രാധയെ, ഭവതിയുടെ ശരീരം സർവ്വ സൗന്ദര്യങ്ങളുടെയും ഉറവിടമാകുന്നു. ഭവതിയുടെ ബിംബാദരങ്ങൾ അമൃതിനേക്കാൾ മാധുര്യമേറിയതാണ്. മുഖം താമരമലരിന്റെ സുഗന്ധം വഹിക്കുന്നു. ഭവതിയുടെ മധുരവചനങ്ങൾ കുയിൽനാദത്തെ പരാജയപ്പെടുന്നതും അംഗങ്ങളോ ചന്ദനക്കുഴമ്പിനേക്കാൾ ശീതളവും സമ്പൂർണമായും സുന്ദര ഗുണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഭവതിയെ ആസ്വദിക്കുമ്പോൾ എന്റെ ഇന്ദ്രിയങ്ങളെല്ലാം വീണ്ടും വീണ്ടും ആനന്ദത്തിലാവുന്നു. അവളുടെ കണ്ണുകൾ കംസാരിയെ ആയ ശ്രീകൃഷ്ണന്റെ സൗന്ദര്യത്താൽ മയക്കപ്പെടുന്നു. അവിടുത്തെ സ്പർശന സുഖത്താൽ അവളുടെ ശരീരം കോരിത്തരിക്കുന്നു. അവളുടെ കർണങ്ങൾ എല്ലായ്പ്പോഴും അവിടുത്തെ മധുര ശബ്ദത്താൽ ആകർഷിക്കപ്പെടുന്നു. അവളുടെ നാസാരന്ത്രങ്ങൾ അവിടുത്തെ സൗരഭ്യത്താൽ വശീകരിക്കപ്പെടുന്നു. നാവ് അവിടുത്തെ മൃദുല തരത്തിന്റെ അമൃതിനു വേണ്ടി കൊതിക്കുകയും ചെയ്തു. മുഖാമുജം താഴ്ത്തി ആത്മനിയന്ത്രണം പാലിക്കുന്നതിനായി നടിക്കുന്ന അവൾക്ക് പക്ഷെ കൃഷ്ണനോടുള്ള നൈസർഗിക പ്രണയ വികാരങ്ങളൊന്നും പ്രകടിപ്പിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഇപ്രകാരം പരിഗണിക്കുമ്പോൾ എന്നെ വശീകരിക്കുന്ന ശ്രീമതി രാധാറാണിയുടെ പൂർണ്ണ അസ്തിത്വത്തെയും എന്നിൽ തന്നെയുള്ള ഏതോ അജ്ഞാത രസം നിയന്ത്രിക്കുന്നതായി എനിക്ക് നിരൂപിക്കാൻ കഴിയുന്നു. രാധാറാണി എന്നിൽ നിന്നും നേടുന്ന സുഖം സ്വയം ആസ്വദിക്കുവാൻ ഞാൻ സദാ ആകാംക്ഷഭരിതനാണ്. നാനാവിധ ഉദ്യമങ്ങൾ നടത്തിയിട്ടും അത് ആസ്വദിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിന്റെ മാധുര്യം വാസനിക്കുമ്പോഴേ ഒക്കെ ആ ആനന്ദം ആസ്വദിക്കാനുള്ള എന്റെ മോഹം അധികരിക്കുന്നു. മുമ്പ് ഞാൻ രസങ്ങൾ ആസ്വദിക്കുകയും ലോകത്തിൽ അവതരിക്കുകയും പരിശുദ്ധ പ്രേമത്തിന്റെ രസങ്ങൾ നാനാവിധത്തിൽ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. ഭക്തരുടെ നൈസർഗിക പ്രേമത്തിൽ നിന്നും ഉടലെടുക്കുന്ന രാഗമാർഗ ഭക്തിയെ ഞാൻ എന്റെ ലീല അവതരണങ്ങളിലൂടെ പഠിപ്പിക്കുകയുണ്ടായി. എന്നാലും എന്റെ 3 ആഗ്രഹങ്ങൾ മാത്രം സംതൃപ്തമായിരുന്നില്ല. കാരണം എതിർലിംഗ ഭാവത്തിൽ ഇരുന്നു കൊണ്ട് അവ ആസ്വദിക്കാനാവില്ല.
ഞാൻ രാധികയുടെ ഭാവഗാന്ധിയെ സ്വീകരിക്കാതിരുന്നാൽ ഈ 3 ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ കഴിയില്ല. അതിനാൽ 3 ആഗ്രഹങ്ങളും സഫലമാക്കാൻ ഞാൻ രാധാറാണിയുടെ മാനസിക ഭാവങ്ങളും ശരീരവർണ്ണവും സ്വീകരിച്ച് അവതരിക്കാം. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ വിധത്തിൽ ഒരു തീരുമാനത്തിലെത്തി. അതേസമയം തന്നെ യുഗാവതാരത്തിന്റെ സമയവും വന്നെത്തി. ആ സമയത്ത് അദ്വൈതാചാര്യർ അവിടുന്ന് ആകാംക്ഷയോടെ ആരാധിക്കുകയായിരുന്നു. അദ്വൈതൻ തന്റെ ഉച്ചത്തിലുള്ള വിളികളാൽ കൃഷ്ണനെ ആകർഷിച്ചു. ആദ്യം ശ്രീകൃഷ്ണന്റെ മാതാപിതാക്കളും മുതിർന്നവരും ആവിർഭവിച്ചു. പിന്നീട് കൃഷ്ണൻ സ്വയം രാധികയുടെ ഭാവവർണ്ണങ്ങളിൽ കൂടി നവദ്വീപിൽ ശചീദേവിയുടെ പാൽക്കടൽ പോലുള്ള ഗർഭത്തിൽ നിന്നും പൂർണ്ണചന്ദ്രനെ പോലെ ആവിർഭവിച്ചു. ശ്രീ രൂപഗോസ്വാമിയുടെ പാദപത്മങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഞാൻ അപ്രകാരം 6-ാം ശ്ലോകം വിശദീകരിച്ചു. ഈ 2 ശ്ലോകങ്ങളുടെയും 1-ാം അധ്യായത്തിലെ 5ഉം 6ഉം ശ്ലോകങ്ങൾ വിശദീകരണത്തെ ശ്രീ രൂപഗോസ്വാമിയുടെ ഒരു ശ്ലോകം കൊണ്ട് എനിക്ക് പിന്താങ്ങാൻ കഴിയും. ശ്രീകൃഷ്ണൻ തന്റെ അസംഖ്യം പ്രണയിനികളിൽ ഒരുവളുടെ ശ്രീമതി രാധയുടെ അളവറ്റ പ്രേമാമൃതം ആസ്വദിക്കാൻ ആഗ്രഹിക്കും. അതിനായി ശ്രീകൃഷ്ണ ചൈതന്യന്റെ രൂപം സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. സ്വന്തം ശ്യാമവർണ്ണം അവളുടെ ദീപ്തിയാർന്ന പീതവർണ്ണത്താൽ ഒളിപ്പിച്ചുകൊണ്ട് അവിടുന്ന് അത് ആസ്വദിക്കുന്നു. ആ ചൈതന്യ ഭഗവാൻ നമ്മിൽ കാരുണ്യം ചൊരിമാറാവട്ടെ. അപ്രകാരം ആരംഭത്തിലെ മംഗളസ്തുതിയും ശ്രീ ചൈതന്യ സത്യത്തിന്റെ സാരവത്തായ പ്രകൃതവും അവിടുത്തെ അവതാരത്തിന്റെ ആവശ്യകതയും 6 ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ശ്രീരൂപ രഘുനാഥ പാദേ യാരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീ രൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തിരുച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ചൈതന്യ ചരിതാമൃതം ചൈതന്യ ചരിതാമൃതം की जय, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി की जय. അപ്പോ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരങ്ങളുടെ രഹസ്യ കാരണങ്ങൾ ഇവിടെ തീരുകയാണ്. അപ്പൊ ഇവിടെ അതിന്റെ നമ്മൾ നേരത്തെ അതിന്റെ സമ്മറിയിൽ വായിച്ചു അല്ലെ. കൃഷ്ണപ്രേമ വിനിമയത്തിന്റെ ആശ്രയ നിവിഗ്രഹമായ ശ്രീമതി രാധാറാണിയുടെ ഭാവം ആസ്വദിക്കുക എന്നതായിരുന്നു പ്രഥമ ഉദ്ദേശം. കൃഷ്ണ ശ്രീമതി രാധാറാണിയുമുള്ള ദിവ്യ പ്രേമ വിനിമയങ്ങളുടെ സംഭരണി. ആ പ്രേമ വിനിമയങ്ങളുടെ വിഷയം സാക്ഷാൽ കൃഷ്ണ ഭഗവാനും ആശ്രയം രാധ. അപ്രകാരം ആശ്രയമായ കൃഷ്ണൻ വിഷയമായ രാധാറാണിയുടെ സ്ഥാനത്ത് നിന്ന് ആ പ്രേമരസം ആസ്വദിക്കാൻ ആഗ്രഹിച്ചു. തന്നിൽ തന്നെയുള്ള അതീന്ദ്രിയ പ്രേമരസം മനസ്സിലാക്കുകയായിരുന്നു ആവിർഭാവത്തിന്റെ 2ാമത്തെ കാരണം. അപ്പോ ഒന്ന് രാധാറാണിയുടെ അല്ലെ ഭാവം ആസ്വദിക്കും, അതിനു വേണ്ടിയിട്ട്. പിന്നെ 2ാമത് തന്റെ തന്നെ ഗുണങ്ങൾ മനസ്സിലാക്കാനായിട്ട്, പ്രേമരസം മനസ്സിലാക്കുന്നതിനായിട്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ മാധുര്യ സർവസ്വമാകുന്ന കൃഷ്ണനുള്ള രാധാറാണിന്റെ ആകർഷണം ഉത്കൃഷ്ടം. ആ ആകർഷണം അനുഭവിക്കുന്നതിനും സ്വന്തം അതീന്ദ്രിയ മാധുര്യം മനസ്സിലാക്കുന്നതിനും വരുന്ന രാധാറാണിന്റെ മനോഭാവം സ്വീകരിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിന്റെ 3ാമത്തെ ലക്ഷ്യം രാധാറാണി രുചിച്ച അതേ ആനന്ദാനുഭൂതി ആസ്വദിക്കാനായിരുന്നു. രാധാറാണി അവിടുന്ന് സഹവാസം നിസ്സംശയം ആസ്വദിച്ചു എന്ന് ഭഗവാൻ കരുതി അവിടുന്ന് രാധാറാണിന്റെ സഹവാസം ആസ്വദിക്കുകയും ചെയ്തു. അപ്പോ ഇതാണ് 3 കാരണങ്ങളായിട്ട് പറയുന്നത്. അപ്പോ രാധാറാണിയുടെ ഭാവത്തിലാണ് കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നു അല്ലെ. അതാണ് ചൈതന്യ മഹാപ്രഭു, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാൻ തന്നെയാണ്, അവതാരി തന്നെ അല്ലെ. അതാണ് ജഗന്നാഥപുരിയിൽ ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ ഭാവത്തിൽ അല്ലെ. ജഗന്നാഥൻ എന്താ പറയാ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. അപ്പോ കൃഷ്ണനെ പിരിഞ്ഞിരിക്കുന്ന രാധാറാണിയുടെ ഭാവത്തിലാണ് ചൈതന്യ മഹാപ്രഭു ആ ലീലകൾ അവിടെ ചെയ്യും. ജഗന്നാഥപുരിയിൽ പോയവർക്ക് അറിയാം, ചൈതന്യ മഹാപ്രഭു അവിടെ പോയിട്ട് ജഗന്നാഥ് ജഗ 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 ജഗന്നാഥ് എന്ന് പറഞ്ഞിട്ട് അവിടെ അതീന്ദ്രിയ പ്രേമരസത്തിൽ അവിടെ വീഴും. അവിടുത്തെ ആ ചുമരിലൊക്കെ ഭിത്തിയിലൊക്കെ ചൈതന്യ മഹാപ്രഭു പിടിക്കുമ്പോൾ അവിടെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകൾ സ്പർശിച്ചതിന്റെ ആ ചിഹ്നങ്ങൾ അവിടെ വന്നു
കരിങ്കൽ ശിലയിൽ, മാർബിളിന്റെ ശിലയിൽ. അപ്പോ ഭഗവാന്റെ ലീലകള് അത്രയും ഇതായിട്ടുള്ള അല്ലെ, നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയുള്ള ഭൗതിക ലോകത്തിലുള്ള കാമം പോലെയല്ല, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്, അതീന്ദ്രിയമായിട്ടുള്ള പ്രേമമാണ്. അപ്പോ ഇതിനെക്കുറിച്ച് പിന്നെ കൂടുതലായിട്ട് ചോദ്യങ്ങളൊന്നും എടുക്കുന്നില്ല. നമുക്കിനി നാളത്തെ ക്ലാസ്സിൽ അടുത്ത അധ്യായം ചർച്ച ചെയ്യാം. ശ്രീ നിത്യാനന്ദ ബലരാമന്റെയും മഹാത്മ്യത്തെ കുറിച്ചാണ്. ഇത് ചൈതന്യ മഹാപ്രഭു ആരാണെന്ന് മനസ്സിലാക്കാനായിട്ടാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഇത് നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല. ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. നന്ദഗുരു വൈഷ്ണവ ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായത്തിൽ നിന്ന് ഞാൻ വേറെ ക്വസ്റ്റ്യൻ ഒന്നും എടുക്കുന്നില്ല.